ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുളത്തിൽ വെള്ളം കയറിയ ഇന്നലത്തെ വീഡിയോയിൽ കുളത്തിൽ വെള്ളം കയറിയുണ്ട്. നമ്മൾ പടുത മാറ്റിയിട്ടു. ഇന്ന് നമ്മൾ പടുതയും എല്ലാ മീനുകളും റിലീസ് ചെയ്യണം. അപ്പോൾ നേരെ വീട്ടിലേക്കാം. കുളത്തിലേക്കെല്ലാം മീൻ ഇടാൻ പോകണം. ഇതാ നമ്മുടെ കുളം. ഇപ്പൊ നമ്മള് വെള്ളമൊക്കെ സെറ്റാക്കി വെച്ചേക്കോണം. നമുക്ക് ഇതിന്റെ ഇടേണ്ട താമസം കൂടി ഉണ്ട്. ഗായ്സ്, ഇത് നമ്മുടെ അക്കറാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ 3 ബേബീസ് ഇറങ്ങി വിടുവാണ്. ഗായ്സ്, നമ്മൾ ഇതിനെ വിടാൻ പോവാണ്. പതുക്കെ ഒഴിക്കുവാണ്. എല്ലാവരും കൂടി ഊട്ടും. നമ്മള് പാലൊക്കെ എടുത്തോണ്ട് പോവാണ്. നമ്മള് കയ്യില് തീറ്റ കൊടുത്ത് നോക്കുവാണ്. കൊമ്മളായിട്ട് മുകളിലേക്ക് പോവാ. നമ്മളെ അടുത്തൊന്നും മനസ്സിലായി. 1-2 മാക്സിമം പോയാ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.